friends, welcome to our channel Naran Chef. Naran Chefന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പുതിയൊരു ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീട്ടിലെങ്ങനെ സിമ്പിളായി ഷവർമ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്കിതിന് ആവശ്യമായ 1 കിലോ മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തു. അതിനുശേഷം ഈസ്റ്റ് നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ച ഈസ്റ്റാണ്. ഈസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 1 ടീസ്പൂൺ ഷുഗർ. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തു. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്നുകൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ നല്ല ഷേപ്പിലൊന്ന് റൗണ്ട് ചെയ്ത് വെക്കാം. ഇത് നമ്മൾ കുറച്ച് നേരം മൂടി വെക്കണത് പൊങ്ങാൻ വേണ്ടിയാണ്. 1 മണിക്കൂറോളം ഇത് നമുക്ക് അടച്ചു വെക്കണം. അപ്പോൾ നമുക്കിത് അടച്ചു വെക്കാം. അപ്പോൾ നമ്മൾ ഷവർമയ്ക്ക് വേണ്ടിയുള്ള ബോൺലെസ് ചിക്കൻ, അതായത് എല്ലില്ലാത്ത ചിക്കനാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിതിന് ആവശ്യമായ മസാല, ആദ്യം ഇഞ്ചി അരച്ചത്, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, അതിനുശേഷം മുളക് പൊടി 1 ടീസ്പൂൺ മുളക് പൊടി ഇടാം. 1 പിഞ്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മതി, മഞ്ഞൾപ്പൊടി കുറച്ച് ആവശ്യമുള്ളൂ. അതുപോലെ തന്നെ കുരുമുളക് പൊടി 1 ടീസ്പൂൺ, കുറച്ച് ഗരം മസാല 1/2 സ്പൂൺ മതിയായിരിക്കും ഗരം മസാല, ഉപ്പും ചേർത്ത് ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ കുറച്ച് നാരങ്ങാനീരും കൂടെ ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അതുകൊണ്ട് കുറച്ച് നാരങ്ങാനീരും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. മസാല നന്നായിട്ട് മിക്സ് ആകണം. അപ്പോൾ നമുക്കിനി ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് നമുക്കിത് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ഈ പാനിലാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. പാൻ ചൂടായതിനു ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക, സൺഫ്ലവർ ഓയിൽ. ഓയിൽ നല്ലപോലെ ചൂടാകണം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി ചിക്കൻ ആഡ് ചെയ്യാം. ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കും.
അപ്പോൾ നമുക്ക് ഇനി ഇത് ഒന്ന് മറച്ചിട്ട് കൊടുക്കാം. എല്ലാ വശവും നല്ലപോലെ വേണം. നമുക്കിനി ഈ ചിക്കൻ ചെറിയ ചെറിയ പീസുകളായി അരിഞ്ഞു കൊടുക്കാം. കുക്കുംബർ, ടൊമാറ്റോ, ക്യാരറ്റ്, ഒനിയൻ വെജിറ്റബിൾ എല്ലാം ജൂലിയനായിട്ട് കട്ട് ചെയ്ത് നീളത്തിലരിഞ്ഞത്. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യം ഉപ്പ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നാരങ്ങ, ഇനി നമുക്കിതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യും. ഈ സ്പൈസി വേണ്ടവർക്ക് സ്പൈസി ആയിട്ട് നമുക്ക് കുറച്ച് പെപ്പറും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഗുബൂസ് ഉണ്ടാക്കാനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ബോൾ പിടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഇനി ചെറിയ ബോളുകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. നല്ലപോലെ റൗണ്ടാക്കണം. അത് എയർ ബോൾ കയറാത്ത രീതി ഈ ഷേപ്പിലായിരിക്കും. അപ്പോൾ നമ്മൾ ബോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി പരത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ബോൾ ഒരു 1/2 ഇഞ്ച് കനത്തിൽ വേണം പരത്തിയെടുക്കാൻ. ഈ സൈഡ് കനമായിരിക്കണം. നമ്മൾ ഓവറാകാനും പാടില്ല, എന്നാൽ തീരെ നൈസും ആകാൻ പാടില്ല. ഇപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ ഗുബൂസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുബൂസ് വയ്യ പൊങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല എയർ ഹോളില്ലാതെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുബൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ കുബൂസിലേക്ക് നമുക്കിനി നമ്മുടെ മയോണൈസ് ആഡ് ചെയ്യാം. എല്ലായിടത്തും ചെല്ലുന്ന രീതിയിൽ നല്ലപോലെ ആഡ് ചെയ്തു. അടുത്തതായി നമുക്കിനി ഇതിലേക്ക് നമ്മുടെ സലാഡ് ഇട്ട് കൊടുക്കും. ഇടുമ്പോൾ നമ്മൾ ഈ സെൻറ്ററായിട്ട് സലാഡ് ആഡ് ചെയ്തു. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ, നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കും. നമ്മുടെ കുബൂസ് ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് മടക്ക്. അപ്പോൾ നമ്മുടെ ഷവർമ റെഡി ആയിട്ടുണ്ട്.
ഇത് നിങ്ങൾക്കും തീർച്ചയായും വീട്ടിൽ തയ്യാറാക്കി നോക്കാൻ പറ്റുന്ന ഒരു ഡിഷ് തന്നെയാണ്. ഈവനിങ് സ്നാക്സ് ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടെ കാണുന്ന ബെല്ലൈക്കനിലൂടെ എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അടുത്തൊരു പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ്.